ട്രെയിൻ യാത്ര ചെയ്യുന്നവർ ഇനി മുതൽ ഈ കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. മിഡിൽ ബെർത്ത് പലപ്പോഴും നമുക്ക് ലഭിക്കാറുണ്ട് അല്ലേ. സെൻട്രലായിട്ട് വരുന്ന ആ ഒരു ബെർത്ത് പൊക്കി വെച്ചതിന് ശേഷമായിരിക്കും നമുക്ക് കിടക്കാനായിട്ട് സാധിക്കുക. ഇനി മുതൽ ആ 3 പേര് യാത്ര ചെയ്യുന്ന സ്ഥാനത്ത് ആർക്കെങ്കിലും ഇരുന്ന് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സെൻട്രലിൽ കിടക്കുന്ന ആള് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. പ്രത്യേകിച്ച് രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് ഈ മിഡിൽ ബെർത്തിൽ കിടന്നു പോകാനായിട്ട് പെർമിഷൻ ഉള്ളത്. അവരോട് വളരെ സൗമ്യമായി പറഞ്ഞു നോക്കുക, ആ ഒരു ബെർത്തിൽ നിന്ന് മാറി ഇരിക്കാനായിട്ട് ആവശ്യപ്പെടുക. എന്നിട്ട് അവരത് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽ മന്ത്രത്തിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യാവുന്നതാണ്. RPF വന്നിട്ട് ഫൈൻ അടിക്കുകയും അല്ലെങ്കിൽ കേസ് എടുക്കാനുള്ള അധികാരവും RPF കൊടുത്തിട്ടുണ്ട്.